മന്ത്രി കെ ടി ജലീലിനെതിരായിട്ട് കേരള ലോകായുക്ത ആക്ട് പ്രകാരം ഒരു ഒബ്സർവേഷൻ ഒരു ജഡ്ജ്മെന്റ് വന്നിരിക്കുന്നു. കെ ടി ജലീല് സ്വജനപക്ഷപാതം കാണിച്ചുവെന്നും സത്യപ്രതിജ്ഞാലംഘനം നടത്തിയെന്നാണ് ലോകായുക്തയുടെ നിരീക്ഷണം. ലോകായുക്ത ജഡ്ജ് റിട്ടയർഡ് ജഡ്ജ് ജസ്റ്റിസ് ശ്രീ ജോസഫ്, അതുപോലെ കേരള ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ഹാരൂൺ, ഇവർ രണ്ടുപേരും ഇവിടെയും ജഡ്ജ്മെൻ്റാണിത്. രണ്ടുപേരും പരിണിതപ്രജ്ഞരായ നിയമവിദഗ്ധരാണ്. ഒരാൾ സുപ്രീം കോടതിയിലെ ജസ്റ്റിസ് ആയിരുന്നു, മറ്റുള്ള കേരള ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ആയിരുന്നു. അവരുടെ നിരീക്ഷണങ്ങൾ ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി തന്നെയാണ് ആ നിരീക്ഷണങ്ങളിലെത്തിയത്. ആ ജഡ്ജ്മെൻ്റ് അതാണ്, 3 മാസത്തിനകം നടപടി ഗവൺമെൻറ് എടുക്കണം. ഏതായാലും സ്വജനപക്ഷപാതവും അതുപോലെ തന്നെ സത്യപ്രതിജ്ഞാ ലംഘനവും നടത്തിയെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും രാജിവെച്ച് പോകണം മന്ത്രി. പക്ഷെ ചെയ്തില്ല, അദ്ദേഹം അപ്പീൽ കൊടുക്കാം, ഹൈക്കോടതിയിൽ അപ്പീലിന് പോകുന്നെന്ന് പറയും. എങ്കിലും ഈ ജഡ്ജസിൻ്റെ നിരീക്ഷണങ്ങൾ ഫൈൻഡിങ്, അതിന് എതിരായിട്ട് അപ്പീലിന് പോയാലും വലിയ പ്രയോജനം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം 3 മാസത്തിന് ശേഷം ഇദ്ദേഹം നടപടി അല്ലെങ്കിൽ രാജിവെച്ച് പോയിട്ടില്ല എങ്കിൽ അദ്ദേഹത്തിനെതിരായിട്ട് പ്രോസിക്യൂഷൻ സ്റ്റെപ്പ് എടുക്കും. സെക്ഷൻ 14 അനുസരിച്ചു, ലോകായുക്തയുടെ 14 അനുസരിച്ചാണ് ഇവർ നിരീക്ഷണം ഫൈൻഡിങ് എത്തിയെങ്കിൽ 15 അനുസരിച്ച് പ്രോസിക്യൂഷൻ സ്റ്റെപ്പ് എടുക്കാം. 14-ഉം 15-ഉം ബാധകമാണ്. എന്തായാലും ഒരു മന്ത്രിയായിരിക്കുന്ന വ്യക്തിക്കെതിരായിട്ട് അദ്ദേഹത്തിൻ്റെ കസിനായ ഒരു പ്രൈവറ്റ് ബാങ്കിലുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു ഷെഡ്യൂൾ ബാങ്കിലുള്ള ഒരാളെ ഡെപ്യൂട്ടേഷനിലാണ് നിയമിച്ചത്. അങ്ങനെ ഒരു പ്രൊസീജിയർ ഇന്നുവരെ കേരളത്തിലില്ല. കാരണം ഒരു ബാങ്കിലെ സ്റ്റാഫിനെ സർക്കാരിലേക്ക് ഡെപ്യൂട്ടേഷൻ, അത് സർക്കാർ ഉദ്യോഗസ്ഥനല്ല, സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയാണ് വേറൊരു വകുപ്പിൽ നിന്ന് വേറൊരു വകുപ്പിലേക്ക് ഡെപ്യൂട്ടേഷനിൽ നമ്മൾ നിയമിക്കുന്നത്. പക്ഷേ ഇത് സർക്കാർ ഉദ്യോഗസ്ഥനല്ല. ഏതായാലും സത്യപ്രതിജ്ഞാ ലംഘനമൊന്ന് കണ്ടെത്തിക്കഴിഞ്ഞു, സ്വജനപക്ഷപാതമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് കസിനാണ്. ഏതായാലും കെ ടി ജലീലിനെതിരായിട്ട് പ്രോസിക്യൂഷൻസ് നടപടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഈ സർക്കാർ അടുത്ത മാസം 6-ാം തീയതിക്ക് വരെ കെയർ ടേക്കറായിട്ടിരിക്കും. ഏതായാലും ഈ ജഡ്ജ്മെൻറ്റ് വന്ന ശേഷം 30 ദിവസത്തോളം മാത്രമേ കെ ടി ജലീലിന് ഇരിക്കാൻ പറ്റുള്ളൂ. എങ്കിലും തുടർ ഭരണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ തുടർ ഭരണത്തിൽ മന്ത്രിയായിട്ടിരിക്കണമെങ്കിൽ 3 മാസത്തേക്ക് കൂടുതലിരിക്കാനും പറ്റില്ല. കാരണം അതിന് 3 മാസം കഴിഞ്ഞാൽ ലോകായുക്ത തന്നെ പ്രോസിക്യൂഷൻ സ്റ്റെപ്പിലേക്ക് നീങ്ങും. അപ്രോപ്രിയേറ്റ് ആയ ഫോറത്തിൽ അവരുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ അതിൽ നിയമപരമായ നടപടിയെടുക്കാൻ ലോകായുക്ത ആ ജഡ്ജ്മെൻ്റ് ആ ഫോറത്തിലേക്ക് കൊടുക്കും. അദ്ദേഹം ജാമ്യം എടുക്കേണ്ടി വരും, അദ്ദേഹത്തിനെതിരായി ട്രയൽ ഉണ്ടാവും. എന്തായാലും കേരളത്തിലൊരു മന്ത്രിക്കെതിരായിട്ട് ആദ്യമായിട്ടാണ് ലോകായുക്ത ഇതുപോലൊരു നിരീക്ഷണം, ഒരു ഫൈൻഡിങ് കണ്ടെത്തിയത്. ഏതായാലും അത് കൃത്യമായിരുന്നു ജഡ്ജ്മെൻറ്റ്. ശ്രീ ജോസഫിൻ്റെയും അരുളിൻ്റെയും രണ്ട് ജഡ്ജിൻ്റെയുംമാരുടെയും നിരീക്ഷണങ്ങളും ആ പരാതി സ്വീകരിച്ചിട്ട് അന്വേഷണം കൃത്യമായി നടത്തിയ ശേഷമാണ് ഈ ഫൈൻഡിങ്ങിലേക്ക് എത്തിയത്. അതിനാവശ്യമുള്ള റെക്കോർഡുകൾ സർക്കാരിൽ നിന്ന് വരുത്തി, അദ്ദേഹത്തിൻ്റെ ബന്ധുവാണെന്നുള്ള തെളിഞ്ഞു, ഒരു ബാങ്കിലെ സ്റ്റാഫാണെന്ന് തെളിഞ്ഞു, അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷൻ കുറയാനായിട്ട് ചില നിരീക്ഷണങ്ങൾ, ക്വാളിഫിക്കേഷന് ഈ പോസ്റ്റിങ്ങിനനുസരിച്ച് അദ്ദേഹത്തിനുള്ള ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് അമെൻഡ് ചെയ്ത് കൊണ്ടുവന്നു. എന്തായാലും സ്വജനപക്ഷപാതത്തിൻ്റെ ടിപ്പിക്കലായിട്ടുള്ള ഉദാഹരണം തന്നെയാണിത്. ഏതായാലും അതൊരു സത്യപ്രതിജ്ഞാ ലംഘനവും തന്നെയാണ്. പ്രോസിക്യൂഷൻ സ്റ്റെപ്പിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നാണ് ഞാൻ കരുതുന്നത്.